പ്രളയത്തിൻ്റെ പരിണതഫലങ്ങൾ നമ്മളെയൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. പലവർക്കും തങ്ങളുടെ ജീവിതം 0 മുതൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. ദുരന്തങ്ങളും ദുരന്തത്തിന് ശേഷമുള്ള മനുഷ്യ ജീവിതവും മനഃശാസ്ത്ര ലോകം ഏറെ പഠനവിധേയമാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ തന്നെ അത്തരത്തിൽ പഠനവിധേയമാക്കിയപ്പോൾ ഉത്തർപ്രദേശ്, ഉത്തരാഞ്ചല്, ബീഹാർ, തമിഴ്നാട്, ഒറീസ, വെസ്റ്റ് ബംഗാൾ മുതലായ സംസ്ഥാനങ്ങളെ പഠനവിധേയമാക്കിയപ്പോൾ ഇടത്തരവും വലുതുമായ ദുരന്തങ്ങൾക്ക് ശേഷം മുൻകാലങ്ങളിൽ ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന കുറ്റകൃത്യങ്ങളെക്കാൾ ദുരന്തത്തിന് ശേഷം കുറ്റകൃത്യങ്ങൾ പെരുകി വരുന്നതായി കാണുവാൻ കഴിഞ്ഞു. ഗാർഹിക പീഡനങ്ങളും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും പ്രത്യേകിച്ചും ഏറെ പെരുകി വരുന്നതായി കാണുവാൻ കഴിഞ്ഞു. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഈ ഒരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി, നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ലക്ഷ്യങ്ങളുടെ പിറകെ പായുമ്പോൾ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു മാനസിക അന്തരീക്ഷമുണ്ട്. ആ മാനസിക അന്തരീക്ഷം സൂക്ഷിക്കാത്ത പക്ഷം തീർച്ചയായും നമ്മുടെ കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും പെരുകുവാൻ സാധ്യതയുണ്ട് എന്ന വസ്തുത തിരിച്ചറിയുക. ഈ വീഡിയോ തങ്ങളുടെ ജീവിതം 0 മുതൽ തിരിച്ചു പിടിക്കുമ്പോൾ മനസ്സിൽ കരുതേണ്ട മാനസിക അന്തരീക്ഷത്തെക്കുറിച്ചുള്ളതാണ്. ഈ വീഡിയോ ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ ബിജു ചന്ദ്രൻ. അഭിഭാഷകൻ എന്ന നിലയിൽ ഭൂമിയെ പകുത്ത് വേർതിരിച്ച് അതിര് സ്ഥാപിച്ചു കൊടുക്കേണ്ട ധാരാളം സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. 1/2 ഇഞ്ച് ഭൂമിക്ക് വേണ്ടി കൂടി വർഷങ്ങളോളം കേസ് പറഞ്ഞ് ഘോരഘോരം വാദിച്ച് അത് സ്ഥലത്ത് സ്ഥാപിച്ചു കൊടുക്കേണ്ട സന്ദർഭങ്ങൾ. എന്നാൽ ഈ പ്രളയകാലത്ത് അതിൽ ചില വസ്തുക്കൾ കാണുവാനിടയായപ്പോൾ വെള്ളത്താൽ മൂടപ്പെട്ട് അതിരുകളില്ലാതെ ഭൂമി കിടക്കുന്നത് കണ്ടപ്പോൾ വർഷങ്ങളോളം നീണ്ടു നിന്ന കേസുകളുടെ പോരാട്ടം എന്തിനായിരുന്നു എന്ന്, എൻ്റെ തന്നെ പ്രവൃത്തിയുടെ നിരർത്ഥകതയിൽ, അർത്ഥശൂന്യതയിൽ സ്വയം മനസ്സുകൊണ്ട് മൂക്കത്ത് വിരൽ വെച്ച് പോയ നിമിഷം. എന്നാൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഭൗതികമായ വേർതിരിവുകൾ, വേലികൾ അത് ക്രമസമാധാന പരിപാലനത്തിന് അനിവാര്യം തന്നെയാണ്. എന്നാൽ നാം മനസ്സുകൊണ്ട് തീർക്കുന്ന വേലികളോ, ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയ സംഘടനയുടെയും പേരിൽ, നമ്മുടെ തന്നെ പ്രവൃത്തികളുടെ അനിഷ്ടങ്ങളുടെ പേരിൽ നാം മനസ്സുകളിൽ തീർക്കുന്ന വേലികൾ, അത് ജീവിതം ദുസ്സഹമാക്കുകയുള്ളൂ, മനുഷ്യത്വം മരവിക്കാൻ ഇടവരുത്തുകയുള്ളൂ. എന്നാൽ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും അതിർവരമ്പുകളുടെ വീതി കുറഞ്ഞു വന്നപ്പോൾ ആർത്തി പൂണ്ട് നാം നേടിയതെല്ലാം വൃഥാവിലാണെന്ന് നാം തിരിച്ചറിഞ്ഞ നിമിഷം, നാം ആർത്തി പൂണ്ട് വാരിക്കൂട്ടിയതെല്ലാം ഉപേക്ഷിക്കുവാൻ നാം തയ്യാറായി. നാം നമ്മുടെ ജീവിതത്തെ തിരഞ്ഞെടുത്തപ്പോൾ മനുഷ്യത്വത്താൽ ചവിട്ടുപടിയായി നിന്നവൻ്റെ ജാതി നമ്മൾ ചോദിച്ചില്ല, രാഷ്ട്രീയം നമ്മൾ ചോദിച്ചില്ല. നാം നമ്മുടെ ജീവിതത്തെ തിരഞ്ഞെടുത്ത് പ്രാണരക്ഷാർത്ഥം ആ ബോട്ടിൽ അഭയം പ്രാപിച്ചപ്പോൾ, ഒരു കൂരക്കീഴിൽ ഏകോദര സഹോദരങ്ങളെപ്പോലെ നാം എല്ലാം കഴിഞ്ഞപ്പോൾ, മറ്റാരോ കൊണ്ടുതന്ന പൊതിച്ചോറുകൾ ആർത്തിയോടെ വാരി വിഴുങ്ങിയപ്പോൾ നമ്മുടെ ഉള്ളിൽ യാതൊരു വേലിക്കെട്ടുകളും ഉണ്ടായിരുന്നില്ല. നാം ജീവിതത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞു, ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞു. നാം ആർജിച്ച സ്വത്തുക്കളെക്കാൾ എല്ലാം ഉപരിയാണ് ജീവിതത്തിൻ്റെ മൂല്യമെന്ന് നാം തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ തിരിച്ചറിവിൻ്റെ കാലാവധി എത്ര നാൾ? വീണ്ടും നാം നമ്മുടെ മനസ്സിൻ്റെ ശീലങ്ങൾക്ക് അടിമപ്പെടുമോ? ഇനിയും നാം ഒരു മടക്കയാത്ര തുടങ്ങുമ്പോൾ, ജീവിതം ആരംഭിക്കുവാൻ തുടങ്ങുമ്പോൾ, വീണ്ടും ജീവിതം ഒന്നേന്ന് തുടങ്ങുവാൻ ആരംഭിക്കുമ്പോൾ ഈ മാനസിക അവസ്ഥ നമ്മളിൽ ഉണ്ടാകുമോ? മനസ്സിൻ്റെ വേലിക്കെട്ടുകൾ നമ്മളിൽ ഉണ്ടാകുമോ? ഈ ജീവിതം മൂല്യമുള്ളതാണെന്ന ഈ തിരിച്ചറിവിനെ നാം വലിച്ചെറിയുമോ? അതോ ഈ ജീവിതം മൂല്യമുള്ളതാണെന്നും അത് നിലനിർത്തുവാൻ അല്പം ആഹാരവും, കയറിക്കിടക്കുവാൻ ഒരു കൂരയും, നഗ്നത മറയ്ക്കുവാൻ തെല്ലു വസ്ത്രവും ഉണ്ടെങ്കിൽ പിന്നീട് കിട്ടുന്നതെല്ലാം സൗഭാഗ്യങ്ങളാണെന്ന് കണ്ട് ഉള്ളതിൽ നിറയുവാൻ നാം സന്നദ്ധരാകുമോ? മറ്റു സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് മനഃശാസ്ത്ര പഠനങ്ങൾ
അന്വേഷണാത്മക പഠനങ്ങൾ നടന്നപ്പോൾ കുറ്റകൃത്യങ്ങൾ ഏറി വരുന്നതായി ബോധ്യപ്പെട്ടത്. അതൊരു കാരണം. ഈ പ്രളയത്തോടൊപ്പം തന്നെ നാം ഉപേക്ഷിക്കേണ്ട മറ്റൊരു മനസ്ഥിതിയുണ്ട്. ഏതു ദുരന്തങ്ങളുണ്ടായാലും ആ ദുരന്തത്തിനോടൊപ്പം നാം എടുത്തെറിയേണ്ട മനസ്സിൻ്റെ ഒരന്തരീക്ഷമുണ്ട്. അത് ദാരിദ്ര്യത്തിൻ്റെ അന്തരീക്ഷമാണ്. മനസ്സിന് ദാരിദ്ര്യമുണ്ട് എങ്കിൽ നാളുകളെക്കുറിച്ച് ഉത്കണ്ഠ നമുക്ക് പെരുകും. മനസ്സിന് ദാരിദ്ര്യമുണ്ട് എങ്കിൽ ആർത്തി കൊണ്ട് എല്ലാം വെട്ടിപ്പിടിക്കുന്നതിന് നാം ശ്രമിക്കും. മനുഷ്യത്വം ഇല്ലാതെയാകും. കുറ്റകൃത്യങ്ങളുടെ എണ്ണം പെരുകും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കഴിയാതെ വരും. മറ്റു സംസ്ഥാനങ്ങളിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം പെരുകുന്നു എന്നതിനർത്ഥം ദുരന്തം കഴിഞ്ഞ് വീണ്ടും ജീവിതത്തിലേക്ക് ആരംഭിക്കുമ്പോൾ മനസ്സിൻ്റെ ദാരിദ്ര്യം നിറയുകയാണ്. മനസ്സിൽ ഉള്ളതുകൊണ്ട് നിറയ്ക്കുവാനോ മനസ്സിൽ സമ്പന്നത നിറയ്ക്കുവാനോ കഴിയാതെ മനസ്സിൽ ദാരിദ്ര്യം നിറയ്ക്കുമ്പോൾ അടുത്തു നിൽക്കുന്ന സഹോദരനെ പോലും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മനുഷ്യത്വം മറന്ന് പലതും നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കും. അർഹിക്കാത്ത അനർഹമായത് പിടിച്ചു പറിക്കുവാൻ ശ്രമിക്കും. പല അപസാമാന്യ പെരുമാറ്റങ്ങൾക്കും നമ്മളിൽ ഇടവരും. മനസ്സിൻ്റെ ദാരിദ്ര്യം നിറയുമ്പോൾ നമുക്ക് പല ഇച്ഛാഭംഗങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടാകും. പല മാനസിക രോഗങ്ങൾക്കും നാം അടിമപ്പെടും. മനഃശാസ്ത്ര ലോകത്തെ പഠനങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ പ്ലാനും പദ്ധതിയും നിങ്ങൾക്ക് ആവിഷ്കരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഭയം പാടില്ല, ഉത്കണ്ഠ ഉണ്ടാകുവാൻ പാടില്ല, വൈകാരികമായ ചിന്തകൾക്ക് അടിമപ്പെടുവാൻ പാടില്ല. വൈകാരികമായ ചിന്തകൾക്ക് അടിമപ്പെടുമ്പോൾ മനുഷ്യൻ്റെ സമ്പത്തായ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ്, നമ്മുടെ ഫ്രണ്ടൽ ലോബ് തന്നെ ലോക്ക് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയില്ല. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അവസരങ്ങളെ കണ്ടെത്തുവാൻ കഴിയില്ല. മനസ്സിന് ദാരിദ്ര്യമുള്ളപ്പോൾ നമുക്ക് മുമ്പിലുള്ള അവസരങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. എല്ലാം മൂടപ്പെട്ടിരിക്കും. കാരണം മനസ്സിൻ്റെ ആഗ്രഹങ്ങളുടെ അവസരങ്ങളെ കണ്ടെത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തെ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനാവശ്യമായ വർക്കിംഗ് മെമ്മറി നിലകൊള്ളുന്ന ഫ്രണ്ടൽ ലോബ് തന്നെ പ്രവർത്തനരഹിതമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ നേട്ടങ്ങളെ, നമ്മുടെ പ്രവൃത്തിയുടെ ഫലം നമുക്ക് കിട്ടാതെ പോകും. നാം കഷ്ടപ്പെട്ട് നേടിയാലും നാം ആശിച്ചത് നമ്മുടെ കൈവെള്ളയിലെത്തുകയില്ല. അതുകൊണ്ട് ജീവിതം പുനരാരംഭിക്കാൻ തുടങ്ങുമ്പോൾ, പൂജ്യത്തിൽ നിന്ന് ജീവിതത്തെ നേട്ടങ്ങൾ സമ്പാദിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ സമ്പന്നതയാൽ നിറയട്ടെ. മനസ്സിൻ്റെ ദാരിദ്ര്യം നമുക്ക് ഒഴുക്കിക്കളയാം. ആ സ്ഥാനത്ത് മനസ്സിൻ്റെ സമ്പന്നത നമുക്ക് നിറയ്ക്കാം. മനസ്സിൽ സമ്പന്നത നിറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, അതിനുള്ള അവസരങ്ങൾ നാം മുമ്പിൽ കാണും. നമുക്കെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഒരേ അവസരങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, അവസരങ്ങളെ കാണാതെ പോകുന്നത് മനസ്സ് ദാരിദ്ര്യത്താൽ നിറയുമ്പോഴാണ്, മനസ്സ് ഭയത്താൽ നിറയുമ്പോഴാണ്, ഉത്കണ്ഠയാൽ ജീവിതം തള്ളി നീക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ പ്രളയത്തോടൊപ്പം നമ്മുടെ മനസ്സിൻ്റെ ദാരിദ്ര്യവും നമുക്ക് ഒഴുക്കിക്കളയാം. മനസ്സ് സമ്പന്നതയാൽ നിറയട്ടെ. നന്ദി.